ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് Hyundai Eon ആണ്. ഇതിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ EPSൻ്റെ ലൈറ്റ് സ്റ്റാർട്ട് ചെയ്താലും കത്തി കിടക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഹാർഡാണ്. കണ്ടോ, നല്ല ഹാർഡാണ്. മോഡ്യൂൾ ഇവിടെ കണക്റ്റഡ് ആണ്. മോഡ്യൂൾ ഞാൻ അഴിച്ചിവിടെ ഇട്ടിരിക്കുകയാണ്. ഇതാണ് സാധനം. ഇത് നമുക്കൊന്ന് അഴിച്ച് റിപ്പയർ ചെയ്യണം. ഫസ്റ്റ് നമുക്ക് അഴിക്കുന്നതിന് മുന്നായിട്ട് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫോൾട്ട് എന്താണ് സ്കാനർ തരുന്നതെന്ന് നോക്കണം. എന്നിട്ട് ആ കോഡിൻ്റെ പുറത്താണ് ഹാർഡ്വെയർ റിപ്പയർ ചെയ്യേണ്ടത്. ഓക്കെ, ഇഷ്ടപ്പെട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേ ട്യൂൺ. ഫ്രണ്ട്സ്, നമ്മളെ Eon നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ കിട്ടുന്ന കോഡെന്ന് പറയുന്നത് ഇതാണ്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ EPSൻ്റെ വാർണിംഗ് ലൈറ്റ് ഉണ്ടോ, ഇത് കത്തി നിൽക്കും. വണ്ടി സ്റ്റാർട്ടാണ്, EPSൻ്റെ ലൈറ്റ് കത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് സ്കാനർ ഇവിടെ കണക്റ്റഡ് ആണ്. സ്കാൻ ചെയ്യുന്ന സമയത്ത് EPS സ്കാൻ ചെയ്യുന്ന സമയത്ത് C1292 ടോർക്ക് സെൻസർ സിഗ്നൽ മിസ്മാച്ച് മെയിൻ സബ്, പിന്നെ C1112 ടോർക്ക് സെൻസർ സപ്ലൈ വോൾട്ടേജ്, പിന്നെ C1212 വെഹിക്കിൾ സ്പീഡ് സെൻസർ. ഇത്രയും കോഡാണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെ പുറത്താണ് ഇന്ന് വർക്ക് ചെയ്യേണ്ടത്. മോഡ്യൂളിൻ്റെ 100% മോഡ്യൂളിൻ്റെ ഫോൾട്ടിയാണിത്. ഇളക്കി നോക്കണം, എന്നിട്ട് അത് റിപ്പയർ ചെയ്തിടണം. ഫ്രണ്ട്സ്, നമ്മൾ ആ മോഡ്യൂൾ ഇവിടെയാണ് ഇരിക്കുന്നത്. ഇതെല്ലാം ഇളക്കി വിട്ടിട്ട് ഈ 2 ബോൾട്ട് ഇളക്കി ഫുൾ ഇളക്കി വിട്ട് 2 ബോൾട്ട് ഇളക്കി നമുക്കിത് ഇളക്കിയെടുക്കണം. ഇതാണ് മോഡ്യൂൾ. മോട്ടർ അപ്പുറത്തുമുണ്ട്. രണ്ടും നമുക്ക് ഇളക്കിയിട്ട് നോക്കാം എന്താണ് ഫോൾട്ട് എന്നുള്ളത്. ഫ്രണ്ട്സ്, നമ്മളെ Eonൻ്റെ മോഡ്യൂൾ ഇതാണ്. നമുക്കിത് പൊളിച്ച് നോക്കണം എന്താണെന്നുള്ളത് ഫോൾട്ട്. ഈ ലോക്കുകളെല്ലാം ഇളക്കി എടുത്തിട്ട് ചുറ്റാകെ ലോക്കുണ്ട്, എല്ലാം നമുക്ക് ഇളക്കിയെടുക്കാം. എന്നാലേ ബോർഡ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അത് ഇളക്കിയെടുക്കണം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ Eonൻ്റെ EPSൻ്റെ മോട്ടറും EPSൻ്റെ മോഡ്യൂളും. ഇതാണ് ഹാർഡ്വെയർ പാർട്ട് നമ്പറൊക്കെ ഇതാണ്. ഞാൻ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. കുറേ കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു. ഡയോഡുകൾ, ട്രാൻസിസ്റ്ററുകൾ, റെസിസ്റ്റൻസുകൾ എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വണ്ടിയിൽ വെച്ച് നോക്കണം വർക്ക് ആവുന്നുണ്ടോ. നേരത്തെ ആ കോഡുണ്ടല്ലോ, ആ കോഡ് അത് പോകണം. നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് 0 കോഡായി മാറണം. ഒരു കോഡ് പോലും വരാൻ പാടില്ല. ലെഫ്റ്റ് റൈറ്റൊക്കെ സ്മൂത്തായിട്ട് തിരിയണം. നമുക്കതിൽ വെച്ച് നോക്കാം എന്താണ് ആ കോഡ് വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കിവിടെ ടേബിളിലും ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ വണ്ടി ഉള്ളത് കൊണ്ട് വണ്ടിയിൽ വെച്ച് നോക്കാം. ഫ്രണ്ട്സ്, EPSൻ്റെ Eonൻ്റെ മോഡ്യൂൾ ഞാനിവിടെ റിപ്പയർ ചെയ്തിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സാധനം. അതുപോലെ തന്നെ എൻ്റെ മോട്ടർ കണക്റ്റഡ് ആണ്. ടോർക്കിൻ്റെ വയർ പിടിച്ച് കൊടുത്തിട്ടുണ്ട്. 2 മെയിനും എൻ്റെ മോട്ടറിനെ പിടിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ സ്കാനറും കണക്റ്റഡ് ആണ്. ഇതുണ്ടോ, സ്കാനർ ഇവിടെ കണക്റ്റഡ് ആണ്. എന്നിട്ട് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു കോഡ് പോലും ഇവിടെ വരാൻ പാടില്ല. നേരത്തെ ഇതിൻ്റെ ചിഹ്നം EPSൻ്റെ ഐക്കൺ വരുമായിരുന്നു. സ്റ്റാർട്ട് ചെയ്താലും അത് പോകത്തില്ല. അപ്പോൾ EPS എന്നുള്ള ചിഹ്നം ഇവിടെ വരുമായിരുന്നു. അതുപോലെ തന്നെ ചെക്ക് ലൈറ്റ് ഞാൻ വേറൊരു വർക്ക് ചെയ്ത് ക്ലിയർ ചെയ്തപ്പോൾ അതും പോയി. നമ്മൾ സ്കാനിങ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കോഡ് പോലും ഇവിടെ വരാൻ പാടില്ല. ഹ്യുണ്ടായിൽ പോയിട്ട് സ്കാൻ ചെയ്ത് നോക്കണം. ഈ 0 കോഡായി മാറണം. എങ്കിൽ മാത്രമേ നമ്മൾ ആ മോഡ്യൂൾ റിപ്പയർ ചെയ്ത് സക്സസ് ആവത്തുള്ളൂ. ഒരു കോഡ് പോലും കിടന്നു കഴിഞ്ഞാൽ വർക്ക് ആവുകയും ചെയ്യുകയും ഒരു കോഡ് ചെയ്ത് അല്ലാതെ ഉണ്ടെങ്കിൽ അത് പിന്നീട് അത് കംപ്ലൈൻ്റ് ആയിട്ട് വരും. ഇടയ്ക്ക് ടൈറ്റ് ആവുക, വെട്ടി പിടിക്കുക, അങ്ങനെയുള്ള കംപ്ലൈൻ്റ് ആയിട്ട് വരും. ഒരു കോഡ് പോലും ഉണ്ടാവാൻ പാടില്ല. ഇപ്പം ഞാൻ ഓൾ സ്കാനിങ് കൊടുത്തു കഴിഞ്ഞു. സ്കാനിങ് ചെയ്യുന്നുണ്ട്. ഒരു കോഡ് പോലും EPSൽ വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. നേരത്തെ ഇവിടെ ഒരു 3 കോഡുണ്ടായിരുന്നു EPSൽ. ആ കോഡ് ഇവിടെ വരാൻ പാടില്ല. ഉണ്ട്, ഇപ്പോൾ 0 ആയി മാറി. എൻജിൻ്റെ ആ സെക്ഷൻ്റെ കംപ്ലൈൻറ്റ് മാറി, EPSൻ്റെ മാറി. എന്താ 0 കോഡാണ്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് അണയണം. ഒറ്റ ക്ലിക്കിൽ തന്നെ സ്റ്റാർട്ടായി, ലൈറ്റും പോയി. ഇപ്പോൾ ഫ്രീ ആവുകയും ചെയ്തു. ലൈറ്റ് വന്നു, സ്റ്റാർട്ട്, ലൈറ്റ് പോവുകയും ചെയ്തു. സ്റ്റിയറിംഗ് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. ഒരു വിരൽ കൊണ്ട് തിരിക്കാം. കണ്ടോ,
ഒറ്റ വിരൽ കൊണ്ട് തിരിക്കാം. ആ രീതിയിൽ സ്മൂത്തായിട്ടുണ്ട്. ഇനി ഇതിലുള്ള ലൈറ്റ് എന്ന് പറയുന്നത് SRSൻ്റെ ഒരു വാർണിംഗ് ലൈറ്റ് മാത്രമേ ഉള്ളൂ. അത് വേറൊരു കംപ്ലൈൻ്റ് ആണ്. അതും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അതും പോവും. അതെന്താണെന്ന് കംപ്ലൈൻറ്റ് നോക്കിയിട്ട് അത് റിപ്പയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ക്ലിയർ ആവും. ഇപ്പം നമ്മളെ EPSൻ്റെ മോഡ്യൂൾ സക്സസ്ഫുള്ളി റിപ്പയർ ആയിട്ടുണ്ട്. ഇനി ഇത് കിടന്നോളും. വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇനി ഉണ്ടാവില്ല. ഞാൻ ഒരുപാട് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇതുവരെയ്ക്കും ഒരു കംപ്ലൈൻറ്റും ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുമില്ല, തിരിച്ച് വന്നിട്ടുമില്ല. ഒക്കെയാണ്. അത്രയ്ക്ക് നല്ല രീതിയിലാണ്. എന്തൊക്കെ കമ്പൗണ്ട്സ് പോയിട്ടുണ്ടോ അതെല്ലാം ഞാൻ മാറും. കുറച്ചുകൂടെ പോകാനുണ്ടെങ്കിൽ പോലും അത് വീക്കായെങ്കിൽ അത് മാറുക തന്നെ ചെയ്യും. പിന്നീട് ഇത് കംപ്ലൈൻറ്റ് പറഞ്ഞ് ആരും ഇവിടെ വരലും. ആ രീതിയിലാണ് ഞാൻ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.